ഇന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുമ്പോഴും നമ്മുടെ പൊതുനിരത്തുകളിൽ ഇന്നും ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ കിടക്കുകയാണ്. കൊച്ചി നഗരത്തിൽ നടവഴികളിൽ വൈറ്റ് കെയിന്റെ സഹായത്തോടെ കാഴ്ച പരിമിതർക്ക് നടക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇവ തകർന്ന് കിടക്കുകയാണ്. ഭിന്നശേഷി സൗഹൃദമാണ് കൊച്ചി നഗരം. നഗരത്തിലെ പ്രധാന നടവഴികളിലെല്ലാം വൈറ്റ് കെയിന്റെ സഹായത്തോടുകൂടി കാഴ്ച പരിമിതർക്ക് നടക്കാൻ കഴിയുന്ന തരത്തിൽ ടാഗ് ടൈലുകൾ പാകിയിട്ടുണ്ട്. എന്നാൽ പരസഹായമില്ലാതെ ഭിന്നശേഷിക്കാർക്ക് ഇതിലൂടെയെല്ലാം നടക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ പൊതുനിരത്തുകളും സ്ഥാപനങ്ങളും ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയണമെന്ന ലക്ഷ്യത്തിലാണ് നടവഴികളിൽ ടാഗ് ടൈലുകൾ പാകിയത്. ഇതിലൂടെ കാഴ്ച പരിമിതർക്കും വീൽചെയറിൽ യാത്ര ചെയ്യുന്നവർക്കും പരസഹായമില്ലാതെ നിരത്തിലിറങ്ങാം. എന്നാൽ നടവഴികൾ പലതും ഭിന്നശേഷിക്കാർക്ക് അപകടകരമായ രീതിയിലാണ്. ടാഗ് ടൈലുകൾ പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ടാഗ് ടൈലുകൾ എന്തിനാണ് പാകുന്നതെന്ന് പോലും ചിന്തിക്കാതെയാണ് പലയിടത്തും ഇവ പാകിയിരിക്കുന്നത്. വഴിയുടെ നടുക്ക് ഇലക്ട്രിക് പോസ്റ്റുകളും കാണാം. നമുക്കറിയാം, റോഡിന്റെ സൈഡിൽ ഫുട്പാത്തുകളിൽ മഞ്ഞ ടൈലിട്ടിട്ട് ടാഗ് ടൈൽ വിരിച്ച് വളരെ ഭംഗിയായി അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഇന്ന് സമൂഹത്തിൽ എത്ര പേർക്ക് അറിയാം അത് എന്തിനു വേണ്ടിയാണ് എന്നത്? പലരുടെയും വിചാരം അതൊരു ഭംഗി കൂട്ടാൻ ആ ടൈലൊക്കെ വിട്ട് ഭംഗിയാക്കി നല്ല മോടി പിടിപ്പിച്ച് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് പൊതുവെ ബഹുഭൂരിപക്ഷം പേരുടെയും ധാരണ. നടവഴികളിലേക്ക് ഇരുചക്രവാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ സ്ഥാപിച്ച ചെറുതൂണുകളും വീൽചെയർ ഉപയോഗിക്കുന്നവർക്ക് തടസ്സമാണ്. ഭിന്നശേഷി ദിനം ആചരിക്കപ്പെടുമ്പോഴും നമ്മുടെ നഗരങ്ങൾ ഭിന്നശേഷി സൗഹൃദമാണോ എന്നതാണ് ചോദ്യം. പൊതുനിരത്തുകൾ ഭിന്നശേഷി സൗഹൃദമാക്കണമെന്നാവശ്യപ്പെട്ട് ഭിന്നശേഷി ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സക്ഷമ രംഗത്തെത്തിയിട്ടുണ്ട്. എന്റെ വഴി എന്റെ അവകാശം എന്ന മുദ്രാവാക്യമുയർത്തി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് സക്ഷമ. ഭിന്നശേഷി സൗഹൃദമെന്ന് അവകാശപ്പെടുമ്പോഴും നഗരത്തിലെ പൊതുനിരത്തുകൾ അത്ര സൗഹൃദപരമല്ല. അശാസ്ത്രീയ നിർമ്മാണങ്ങളും അനധികൃത പാർക്കിങ്ങുകളും ഭിന്നശേഷിക്കാരുടെ യാത്രകൾ മുടക്കുകയാണ്. ക്യാമറമാൻ വിപിൻ കോതച്ചിറക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.